السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد. ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع العليم. بريم الله سهودر الماري الله سبحانه وتعالى إي مجلسنا مباركا يا مجلسا كما تم آرابت بشد رجب لهم شعبان لهم الله نلغن بركت ودكوتت إي پاپيك لهم ألپڑتيا نگرهكم آراغت തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മുബാറക്കായ മജ്‌ലിസാക്കി ഇതിനെ മാറ്റുമാറാവട്ടെ. ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളും മുസ്ലിമീങ്ങളായ നമുക്ക് മാതൃകയാണ്. ഏതെടുത്തു പരിശോധിച്ചു നോക്കിയാലും അതിൽ വമ്പിച്ച മാതൃകയുണ്ടാകും. ആ മാതൃക പിൻപറ്റി ജീവിച്ച് കാണിച്ചു തന്നവരാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാം റളിയല്ലാഹു തആല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിൽ ഏത് ഭാഗം പറഞ്ഞാലും അതിൽ ഉമ്മത്തിന് പാഠങ്ങൾ ഉണ്ടാകും. വെറുതെ പറഞ്ഞതല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് കഥകൾ വിശുദ്ധ ഖുർആനിലും അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കഥകൾ ഹദീസിലുമൊക്കെ പറഞ്ഞത് അത് വെറുതെ പറഞ്ഞതല്ല. അതിന്റെ പിന്നിലൊക്കെ രഹസ്യങ്ങളുണ്ട്. ഫദക്കിറുഹും ബി അയ്യാമില്ല. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നബിയെ തങ്ങളവർക്ക് ഇത്തരം ചരിത്ര ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കൽ നടത്തുക. അത് വലിയൊരു കാര്യമാണ്. അല്ലാഹു ഖുർആനിൽ പറഞ്ഞതാണ് വദക്കിരുഹും ബി അയ്യാമില്ല. അല്ലാഹുവിന്റെ ചരിത്രപരമായ ഒരുപാട് ദിവസങ്ങളുണ്ട്, അതിനെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ദിവസമാണ് ഇസ്റാ മിഅ്റാജിന്റെ ദിവസം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ആ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമാണ്. അപ്പൊ ആ ദിവസത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ആദരിച്ച കൂട്ടത്തിൽ ഇത്ര വലിയൊരു ആദരവ് വേറെ നബി തങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അല്ലാഹുവിന്റെ അമ്പിയാക്കൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരേക്കുമുള്ള ഏത് അമ്പിയാക്കളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഈ മിഅ്റാജിലൂടെ അല്ലാഹു തന്റെ ഹബീബിനെ ആദരിച്ചതുപോലെ മറ്റൊരു പടപ്പിനെയും ആദരിച്ചിട്ടില്ല, ഒരു മനുഷ്യനെയും ആദരിച്ചിട്ടില്ല, ഒരു വസ്തുവിനെയും ആദരിച്ചു. അപ്പൊ അതൊരു വലിയ ആദരവാണ്. അതിൽ പ്രധാനമാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലെങ്കിൽ തങ്ങളെ ആദരിച്ചുകൊണ്ട് എല്ലാ അമ്പിയാക്കളെയും ഒരുമിച്ച് കൂട്ടി എന്നത്. ഒരു വലിയ സ്വീകരണം ഏർപ്പെടുത്തി, ചെറിയ സ്വീകരണമല്ല, അല്ലെങ്കിൽ ഒരു വലിയ ഉച്ചകോടി സംഘടിപ്പിച്ചു. അതിൽ പങ്കെടുത്തത് ആരാണ്? അള്ളാഹുവിന്റെ എല്ലാ അമ്പിയാക്കളും. ആദൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരേക്കുമുള്ള എല്ലാ അമ്പിയാക്കളെയും, പിന്നെയോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്കുള്ള അള്ളാഹുവിന്റെ സർവ്വ മലക്കുകളെയും പങ്കെടുപ്പിച്ച ലോക ചരിത്രത്തിൽ കാണാത്ത ഒരു വലിയ സ്വീകരണ സമ്മേളനമായിരുന്നു ആ സമ്മേളനം. മറ്റൊരാൾക്കും അത് കിട്ടിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പാടിയ ആമിന ബീവിയെ കുറിച്ച് പാടിയ പാട്ടിൽ കാണാം. നല്ല വളരെ രസകരമായി ചിന്തിപ്പിക്കുന്ന ഒരു വരിയാണത്. അതിന്റെ തുടക്കത്തിൽ പറഞ്ഞു, അഫ്വൻ റസൂലല്ലാഹി നഹയാന മനഅൽ കലാമ വഹൈബതൻ തഉറൂന റഹ്മക ഇന്ന ഖദ് തഖല്ലഫ്ന ബില ഉദ്രിൻ തർഖ്നൽ ഫർദ വൽ മസ്നൂന
فاستغفر المولى لنا يا سيدي وطول المسافة بيننا والبونا أعطاك ربك رتبة لم يعطها عيسى ولا موسى ولا هارون الله سبحانه وتعالى نبيه അങ്ങയ്ക്ക് ഒരു സ്ഥാനം തന്നിരിക്കുന്നു. ആ സ്ഥാനം മൂസാ നബിക്ക് അല്ല കൊടുത്തിട്ടില്ല, ഈസാ നബിക്ക് കൊടുത്തിട്ടില്ല, തന്റെ ഖലീല ഇബ്രാഹിം നബിക്ക് കൊടുത്തിട്ടില്ല, മനുഷ്യവർഗത്തിലെ ആദ്യ മനുഷ്യനായ ആദൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കൊടുത്തിട്ടില്ല. അത്രയും വലിയ സ്ഥാനമാണ്. ഏതാണ് ആ സ്ഥാനം? അതിൽ ഒന്നാമത്തെ സ്ഥാനമാണ് അല്ലാഹു തന്നോട് സംസാരിക്കാനുള്ള അവസരം കൊടുത്തു എന്നത്. അല്ലാഹുവിന്റെ മുമ്പിൽ പങ്കെടുക്കാനും അതിൽ പങ്കുകൊള്ളുവാനും അല്ലാഹുവിന് സഹീയത്ത് നൽകാനും ഭാഗ്യം ലഭിച്ചു എന്നത് മറ്റൊരു പടപ്പിനും ലഭിക്കാത്ത സ്ഥാനമാണ്. എന്താണ് അല്ലാഹു ഇത്രയും വലിയ സ്ഥാനം അല്ലാഹുവിന്റെ ഹബീബിന് കൊടുക്കാനുള്ള കാരണം? മറ്റൊരു അമ്പിയായിരും കൊടുക്കാതെ നബിതങ്ങളെ ഇത്രയും വലിയ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി അതിൽ തന്റെ മലക്കുകളെ മുഴുവനും പങ്കെടുപ്പിച്ചു, തന്റെ എല്ലാ ശ്രേഷ്ഠവാന്മാരായ അമ്പിയാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന് ഇത്രയും വലിയ ഒരു സ്ഥാനം നൽകാനുള്ള കാരണം എന്താണ്? അതാണ് മുഅ്മിനീങ്ങളെ നാം ചിന്തിക്കേണ്ടത്. റജബ് 27 ഇസ്റാ മിഅ്റാജ് നടന്നോ എന്ന ചിന്തയല്ല വേണ്ടത്, അത് റജബ് മാസത്തിലാണോ എന്നുള്ള ചിന്തയല്ല വേണ്ടത്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, വന്നജ്മി ഇദാ ഹവാ മാ ദല്ല സാഹിബുകും വമാ ഗവാ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ വളരെ അസന്നിഗ്ധമായി ചോദിക്കുന്നു, അഫതുമാറൂനഹു, അല്ല മനുഷ്യവർഗമേ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോഴും സംശയം തീർന്നിട്ടില്ലേ? സുന്നി സമൂഹത്തിന് പോലും സംശയം തീർന്നിട്ടില്ല. അല്ലാഹുവിന്റെ റസൂല് ബഹുമാനപ്പെട്ട ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മിഅ്റാജിന്റെ രാത്രിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതിൽ എന്താണ് മാ കദബൽ ഫുആദു വമാ മറാ അഫതുമാറൂനഹു അലാ മാ യറാ. അല്ലാഹുവിന്റെ റസൂല് അല്ലാഹുവിനെ കണ്ടതിൽ അല്ലെങ്കിൽ മിഅ്റാജിന്റെ രാത്രിയിൽ ഞാൻ നൽകിയ ആദരവിൽ മനുഷ്യവർഗമേ നിങ്ങൾ ഇപ്പോഴും സംശയിക്കുന്നുണ്ടോ? ഇന്നും നിങ്ങൾക്കതിൽ സംശയം വേണോ? സുബഹാന ഞാനന്ന് പറഞ്ഞില്ലേ, അല്ലാഹ് സുബഹാന ഇട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അത്ഭുത കാര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ലോക ചരിത്രത്തിൽ നടന്ന വലിയ വലിയ സംഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. സുബഹാന കൊണ്ട് എവിടെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അതാണ് അല്ലാഹ് പറഞ്ഞത്. സുബഹാന ഞാൻ അല്ലാഹു അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? അല്ലദി അസ്റാ, അല്ലാഹ് അങ്ങനെയാണ് പറഞ്ഞത്. ബുറദയിൽ പറഞ്ഞത് എന്താണ്? സറൈത സറൈത ബിഹി അബ്ദൻ സറൈത എന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ലാഹ്ക്ക് ഭയച്ചു പോയിട്ടില്ല. ഇമാം ബുസൂരി പറഞ്ഞത് സറൈത നബിയെ തങ്ങൾ നടന്നു എന്നാണ്. അല്ലാഹ് അങ്ങനെയല്ല കേട്ടോ ഉപയോഗിച്ചത്. മുസ്ലിം സമൂഹമേ, സുന്നി വിശ്വാസികളെ, അല്ലാഹ് സറൈത എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് പറഞ്ഞത് അസ്റാ ബിഅബ്ദിഹി. അസ്റ എന്ന് പറഞ്ഞാൽ അല്ലാഹു കൊണ്ടുപോയി എന്നാണ്, മുഹമ്മദ് നബി പോയി എന്നല്ല. സറൈത ലൈലൻ ഇല ഹറമി എന്ന് ഇമാം ബുസൂരി പറഞ്ഞതിന്റെ അർത്ഥം നബിയെ അങ്ങ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അങ്ങ് പോയി എന്നാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല പറഞ്ഞത്. അസ്റാ ബിഅബ്ദിഹി, അല്ലാഹ് അവന്റെ അടിമയെ കൊണ്ടുപോയി എന്നാണ്. അല്ലാഹ് കൊണ്ടുപോകുന്നതിൽ നാം എന്തിന് സംശയിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതല്ലേ? അല്ലാഹ്ക്ക് എല്ലാറ്റിനും സാധിക്കുമെന്ന് മാത്രമല്ല അല്ലാഹ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, ഈസാ നബിയെ ഞാൻ കൊണ്ടുപോയി ഉയർത്തി എന്ന് പറഞ്ഞില്ലേ? ഒരു വിമാനമില്ലാതെ, റോക്കറ്റ് ഇല്ലാതെ, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാതെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്ത് നിന്ന് ഈസാ നബിയെ ആകാശങ്ങളിലേക്ക് ഉയർത്തിയെങ്കിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അല്ലാഹു ഇറക്കിയെങ്കിൽ മാസങ്ങളുടെ വൈദൂരമുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് അല്ലാഹുവല്ല അല്ലാഹുവിന്റെ അടിമ, അല്ലാഹുവല്ല അല്ലാഹുവിന്റെ അടിമ, ബിൽക്കീസിന്റെ കൊട്ടാരം സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിലേക്ക് സെക്കൻഡുകളെ കൊണ്ടും ഇടകൊണ്ട് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തുവെങ്കിൽ
ആ കഴിവ് കൊടുത്തവൻ അല്ലാഹുവാണ്. ആ അല്ലാഹുവിനെ തന്റെ ഹബീബിനെ ആകാശലോകത്തേക്ക് കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ തന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുസ്ലിം സമൂഹമേ ഇന്നും എന്തിനു നാം സംശയിക്കണം? അതാണ് ഖുർആൻ ചോദിച്ചത്. അഫതുമാറൂനഹു, നിങ്ങൾ ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണോ? അലമായറോ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാര്യങ്ങളുടെ മേലിൽ എന്തിനു തർക്കിക്കണം? വിശ്വാസിയാണെങ്കിൽ തർക്കിക്കാൻ പാടില്ല. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ നമുക്കുള്ള സംശയം എന്താണ്? മിഹ്റാജില് അതിനുവേണ്ടിയാണ് സമയം കൊണ്ടുപോകുന്നത്, അതെന്റെ വിഷയമല്ല. ഇത്തരം സംശയങ്ങൾക്ക് വേണ്ടത് അത് റജബിലാണോ അല്ല ഇരുപത്തിയേഴിനാണോ അല്ല തടിയോടുകൂടെയാണോ സ്വപ്നത്തിലാണോ? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെയും ഈ അത്ഭുത സംഭവത്തിലുള്ള പാഠങ്ങളെയും മുസ്ലിം ഉമ്മത്തിനെ സംശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അസ്റാ ബി അബ്ദിഹി എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്തിനാണ് ബി അബ്ദി എന്ന് പറഞ്ഞത്? അബ്ദി എന്നൊരു ഒരു മനുഷ്യനെ കുറിച്ച് പറയണമെങ്കിൽ അത് റൂഹിനെ കുറിച്ച് പറയുകയില്ല, ആത്മാവിനെ കുറിച്ച് അബ്ദി എന്ന് പറയുകയില്ല. അബ്ദി എന്ന് പറയണമെങ്കിൽ റൂഹും വേണം, ബോഡിയും വേണം. അപ്പോൾ മാത്രമേ ഒരു സാധനം അടിമയാവുകയുള്ളൂ. അതൊക്കെ അള്ളാഹു മുൻകൂട്ടി തന്നെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അസ്റാ ബി അബ്ദിഹി, ഒരു മുസ്ലിമിനും സംശയിക്കാൻ വകയില്ലാത്ത വിധം. അല്ലെങ്കിൽ എന്തിനു സഹോദരന്മാര് മുശ്രിക്കീങ്ങൾ അതിന്റെ പേരിൽ തർക്കിക്കണം? മുശ്രിക്കീങ്ങൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തട്ടിക്കയറിയില്ലേ, അല്ല മുഹമ്മദ് നീ എന്താണ് ഈ പറയുന്നത്? ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രി കൊണ്ടുപോയോ? ഞങ്ങളൊരു മാസം കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് നീ ഒരു രാത്രി കൊണ്ട് പോയി വന്നോ എന്ന് ചോദിച്ച് അവർ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലൊക്കെ അത് കാണുന്നില്ലേ? ഇങ്ങനെ നിങ്ങൾ മുശ്രിക്കീങ്ങൾ സംശയിക്കേണ്ടെന്ന് ആവശ്യമുണ്ടോ? സ്വപ്നമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു സ്വപ്നകഥ പറയുകയാണെങ്കിൽ മുശ്രിക്കീങ്ങൾ എന്തിന് അതിന്റെ പേരിൽ വാളെടുക്കണം? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഖുർആനിലൂടെയും സ്വഹീഹായ ഹദീസിലൂടെയും അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയത് വ്യക്തമായും തടിയോടുകൂടെയും തന്റെ ആത്മാവിനോടുകൂടെയും. അതാണ് അള്ളാഹു പറഞ്ഞതും. എന്താ അള്ളാഹു പറഞ്ഞത്? മാ കദബൽ ഫുആദു മായറ, നബിതങ്ങൾക്കൊരിക്കലും സംശയമുണ്ടായിട്ടില്ല. ആ ഹൃദയത്തിന് അങ്ങനെയുണ്ടല്ലോ, കണ്ടൊരു കാര്യം ഞാനത് സ്വപ്നത്തിൽ കണ്ടതാണോ അതല്ല നേർക്കാഴ്ചയായി കണ്ടതാണോ എന്നൊരു സംശയം സാധാരണ വരാം. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന് അങ്ങനെ ഒരു സംശയം വന്നിട്ടില്ല, തന്റെ ഹൃദയത്തിനൊരു ചാഞ്ചാട്ടം വന്നിട്ടില്ല. സത്യത്തിലും ഞാൻ എന്റെ ഹബീബിനെ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നബിതങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനെ നാം എന്തിനതിന്റെ പേരിൽ സംശയിക്കണം? അതുകൊണ്ട് എന്റെ സഹോദരന്മാർ അത്തരം കാര്യങ്ങളിലല്ല സമയം കളയേണ്ടത്, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ ഇത്രയും വലിയൊരു പദവി കൊടുക്കാനുള്ള കാരണം എന്താണ്? നബിയെ അങ്ങേക്ക് ഇത്രമാത്രം ഒരു വലിയ സ്ഥാനം വന്ന് നൽകിയിരിക്കുന്നു, അതെന്താണ്? ഈസാ നബിക്ക് കൊടുത്തിട്ടില്ല, മൂസാ നബിക്ക് കൊടുത്തിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? ആ സ്ഥാനം നബിക്ക് കിട്ടാനുള്ള അങ്ങനെ ഒരു സ്വീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടാനുള്ള കാരണം എന്താണ്? അതാണ് നാം പഠന വിധേയമാക്കേണ്ടത്. ഒന്നാമതായി അതിന്റെ ഒരു കാരണം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച പീഡനമാണ്, അങ്ങേയറ്റത്തെ പീഡനം. ആരെയും ആദരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒന്നുണ്ടാവുമല്ലോ. നാം ഇവിടെ ഒരാളെ വിളിച്ച് ഒരു അവാർഡ് നൽകി ആദരിക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്ത ത്യാഗത്തിന്റെ പേരിലായിരിക്കാം, അദ്ദേഹം ചെയ്ത സേവനങ്ങളുടെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം വഹിച്ച പങ്ക് അതിന്റെ പേരിലായിരിക്കാം. എന്തെങ്കിലും ഒരു സ്ഥാനമില്ലാതെ ഒരാളെയും ഒരാളും ആദരിക്കുകയില്ല എങ്കിൽ അള്ളാഹു മലക്കുകളെ വിളിച്ചു വരുത്തി എല്ലാ അമ്പിയാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് ലോക ചരിത്രത്തിൽ കാണാത്തൊരു സ്വീകരണ യോഗത്തിൽ റസൂലുള്ളാഹിനെ വിളിച്ചു വരുത്തി എന്നിട്ട് ഇമാമായി നിർത്തി ആ സദസ്സിൽ വെച്ച് റസൂലുള്ളാഹിനെ ആദരിച്ചുവെങ്കിൽ അവിടെ അതുപോലെ ആകാശലോകത്തേക്ക് കൊണ്ടുപോയെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ടാകും. ഒന്നാമത്തെ കാരണം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കാ മുശ്രിക്കുകൾ അങ്ങേയറ്റം പീഡിപ്പിക്കുകയുണ്ടായി. പീഡനം കൂടിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് മുഴുവനും ഹിജറ പോകാൻ അനുവാദം കൊടുത്തു. പക്ഷേ അള്ളാഹുവിന്റെ റസൂലും കുടുംബക്കാരായ ചില ആളുകളും മാത്രം മക്കയിൽ നിന്നു. ആ ആളുകളെ ബഹുമാനപ്പെട്ട നബിയെയും കുടുംബത്തെയും മക്കാ മുശ്രിക്കീങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി 3 വർഷത്തോളം ജയിലിലിട്ടു. ഭക്ഷണം കൊടുക്കാതെ, വിവാഹം ചെയ്യാൻ അനുവദിക്കാതെ,
ബിസിനസ് നടത്താൻ അനുവദിക്കാതെ, യാതൊരുവിധ ചികിത്സയും നടത്താൻ സമ്മതിക്കാതെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പീഡിപ്പിക്കുകയുണ്ടായി, വല്ലാത്ത വിഷമിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ ഉമ്മ പറയുകയാണ്, പ്രിയപ്പെട്ട മോനെ, നിന്നെ പ്രസവിച്ച കാലഘട്ടത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. കാരണം എന്താണ്? യാ ബുനയ്യ യൗമ വുലിത്ത വുലിത്ത അലർ റിമാൽ, ഓ പ്രിയപ്പെട്ട അബ്ദുല്ലാ, നിന്നെ പ്രസവിച്ച സമയത്ത് ഞാൻ മണലിന്റെ മുകളിലാണ് നിന്നെ പ്രസവിച്ചത്. ആലോചിച്ചു നോക്കൂ, മക്കയിൽ ചുട്ടുപൊള്ളുന്ന മണലിന്റെ മുകളിലാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. ആരാണ് ഹബറു ഹാദിഹിൽ ഉമ്മ? ഈ ഉമ്മത്തിന്റെ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന് ചരിത്രലോകം രേഖപ്പെടുത്തിയ അങ്ങനത്തെ ഒരു പണ്ഡിതൻ റസൂലുള്ളാഹിന്റെ ശേഷം വന്നിട്ടില്ല. ആ മഹാനായ അബ്ബാസ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പ്രസവിച്ചത് തന്നെ മണലിന്റെ മുകളിലാണ്. കാരണമെന്താ? ഉമ്മ വിശദീകരിച്ചു കൊടുക്കുന്നു, ലാ നജിദു ഹിർഖത്തൻ നലുഫുക ബിഹ, ഞങ്ങൾക്ക് ഒരു കഷ്ടം തുടി പോലും കിട്ടിയില്ല. നിന്റെ പൊതിയാൻ വേണ്ടി പ്രസവിച്ചു വീഴുന്ന സമയത്ത് നിന്റെ പൊതിയാൻ വേണ്ടി ഒരു കഷ്ടം തുണി പോലും മുശരിക്കീങ്ങൾ ഞങ്ങൾക്ക് തരാനോ സംഘടിപ്പിക്കാനോ അവസരം തന്നില്ല. അതുകൊണ്ട് നിന്നെ മണലിന്റെ മുകളിലാണ് പ്രസവിച്ചത്. കാരണമെന്താ? കുന്നാ ഫിൽ ഹിസാർ, ഞങ്ങളെ മുശരിക്കീങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ മേലിലായിരുന്നു. അതുകൊണ്ട് ഒരു തുണിക്കഷ്ണം മറ്റൊന്നുമല്ല, ബ്ലാങ്കറ്റല്ല, ബെഡല്ല, മറ്റു സൗകര്യങ്ങളല്ല, മണലിൽ പ്രസവിച്ചു വീഴുന്നതിന് പകരം ഒരു തുണിക്കഷ്ണത്തിൽ പൊതിയാൻ ഒരു തുണിക്കഷ്ണം പോലും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെയും കൂടെയുള്ള ആളുകളുടെയും പീഡനത്തിന്റെ അങ്ങേയറ്റം മഹാനവർകൾ പറയുന്നു, കുന്തു അന്ദുറു ഇലാ അഫ്വാഹി ബനി ഹിഷാം ബനു ഹിഷാമിൻ ബനു ഹാഷിം, ബനു ഹാഷിമിന്റെ വായകളിലേക്ക് ഞാൻ നോക്കി, അഥവാ നബിത്തങ്ങളോടൊപ്പം ഷുഐബിൽ ഉപരോധത്തിൽ ഏർപ്പെട്ട ആളുകളുടെ തൊള്ളയിലേക്ക് ഞാൻ നോക്കിയപ്പോൾ, ഫറഅയ്തുൽ ഖുർഹ, ആ മനുഷ്യന്മാരുടെ മുഴുവനും ആരുടെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള ബനു ഹാഷിമിന്റെ തൊള്ള മുഴുവനും മുറിവായിരിക്കുന്നു. കാരണം എന്താണ്? മിൻ അഖിലി വറഖ് ശജരി മിനൽ ജൂ, വിശപ്പിന്റെ കാഠിന്യത്താൽ ഭക്ഷണം നിരോധിച്ചതിന്റെ പേരിൽ, ഭക്ഷണത്തിന് ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ പേരിൽ, മരത്തിന്റെ ഇലകൾ തിന്ന കാരണത്താൽ, മുള്ളുള്ള മരത്തിന്റെ ഇലകൾ തിന്ന കാരണത്താൽ ആ മനുഷ്യന്മാരുടെ വായ മുഴുവനും മുറിവായിരിക്കുന്നു. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോക്കുക, ആരുടെ വായയാണ് ഇന്ന് മുറിവാകേണ്ടി വന്നത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രവർത്തനത്തിന് വേണ്ടി വിശപ്പ് സഹിക്കേണ്ടി വന്നവരാരാണ്? അള്ളാഹുവിന്റെ റസൂലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും അവിടുത്തെ കുടുംബങ്ങളെല്ലാം വെള്ളവും ഭക്ഷണവും കിട്ടാതെ മരത്തിന്റെ ഇലകൾ തിന്നതിന്റെ പേരിൽ അവരിന്ന് സഹിച്ച പീഡനമാണ് നമുക്കോ നാമൊക്കെ മുസ്ലിമീങ്ങളായി ജനിച്ചു വീഴുന്നത് തന്നെ. അങ്ങേയറ്റത്തെ സുഖ സമ്പൂർണതയിലേക്കാണ് നമുക്കത്തരം പീഡനങ്ങളോ വിഷമങ്ങളോ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഇന്നത്തെ അവസ്ഥ അതാണ്. അതേ സമയത്ത് ഇന്ന് തന്നെ മറ്റൊരു വിഭാഗം ആളുകൾ പട്ടിണി കൊണ്ട് പാവപ്പെട്ട മുസ്ലിമീങ്ങൾ മരിച്ചു വീഴുമ്പോൾ നമ്മുടെ പോക്കറ്റ് പണത്താൽ നിറഞ്ഞൊഴുകുന്ന രംഗമാണ്. പക്ഷേ നമുക്ക് ബഹുമാനപ്പെട്ട നിബിധങ്ങളുടെ പീഡനം നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 3 വർഷം ഈ സിജിന് ഈ ഭീകരമായിരിക്കുന്ന ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങി സന്തോഷത്തോടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ആരുമുണ്ട്? ബഹുമാനപ്പെട്ട അബൂ താലിബുണ്ട്, നബിയുടെ മൂത്താപ്പയായ അബൂ താലിബും കൂടെയുണ്ട്. അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് അബൂ ത്വാലിബിന് ക്ഷീണം സംഭവിച്ചു. അങ്ങനെ അബൂ ത്വാലിബ് വീട്ടിലേക്ക് പോയി. അത് തന്റെ മരണത്തിന്റെ രോഗമാണ്. ആ അബൂ ത്വാലിബിനെ കാണാൻ വേണ്ടി ഖുറൈശി പ്രമുഖർ വന്നുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട അബൂ ത്വാലിബ്, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരന്റെ മകൻ ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമാകുന്നുണ്ട് അബൂ ത്വാലിബ്. അതുകൊണ്ട് നിങ്ങളൊന്ന് പറയണം, നിങ്ങളൊന്നത് പറഞ്ഞു നിർത്തലാക്കണമെന്ന് പറഞ്ഞു. ഉടനെ അബൂ ത്വാലിബ് തന്റെ ഹബീബ്
ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിട്ട് പറയുന്നു, പ്രിയപ്പെട്ട മുഹമ്മദേ, പ്രിയപ്പെട്ട ഇബ്നു അഖി, എന്റെ ജ്യേഷ്ഠന്റെ മകൻ, എന്റെ അനുജന്റെ മകനെ എന്ന് ഓമനിച്ചു വിളിച്ചുകൊണ്ട് അബു ത്വാലിബ് പറയുന്നു, ഇന്ന് വരേക്കും നിന്നെ സംരക്ഷിക്കാനും നിന്റെ മുമ്പിൽ പ്രതിരോധം സൃഷ്ടിക്കാനും എനിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, വല്ലാഹി ലൈ യസിലു ഇലൈക ബി ജംഇഹിം ഹത്താ ഉവസ്സിദ ഫിത്തുറാബി ദഫീനാ. ഓ പ്രിയപ്പെട്ട മുഹമ്മദെ, നിന്നെ സംരക്ഷിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു, അവർക്ക് ആർക്കും നിന്റെ അടുക്കലേക്ക് എത്താൻ സാധ്യമല്ല. എന്നെ മരിച്ച് കുയിൽ മൂടിയതിന് ശേഷമല്ലാതെ നിന്റെ ശരീരത്തിൽ കൈവെക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല, ധൈര്യമായി പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത അബൂ ത്വാലിബ് പറയുന്നു, ഞാനിതാ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് ഇനി മുതൽക്ക് നിനക്ക് സംരക്ഷണം നൽകാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഒന്ന് അരിഹ് നഫ്സക്കയാ മുഹമ്മദ്, ഹഫിഫ് അലൈക്കയാ മുഹമ്മദ്, ഒന്ന് പ്രവർത്തനം ലഘൂകരിക്കാൻ വേണ്ടി പറയുന്നു, ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി പറയുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട അബൂ താലിബ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒന്ന് നീ നിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നിന്റെ സമാധാനത്തിന് വേണ്ടി, നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മുഹമ്മദെ നീ ഒന്ന് ലഘുവാക്കണം, എനിക്കറിയാം നീ പറയുന്നത് സത്യമാണെന്ന്. ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കരഞ്ഞുപോയി. അബൂ താലിബ് കരഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എനിക്കറിയാം പ്രിയപ്പെട്ട മുത്താപ്പ നിങ്ങൾ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കണം. കാരണം എന്താ, ഫമാ റഅയ്തു ഔസല മിൻക മിൻ റഹിമിൻ വമാ റഅയ്തു അഖ്വാ മിൻക മിൻ നാസിരിൻ. ഓ പ്രിയപ്പെട്ട മുത്താപ്പ, നിങ്ങളെപ്പോലെ എനിക്ക് സഹായിയായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രമാത്രം കുടുംബബന്ധം പുലർത്തിയ മറ്റൊരാളെ എനിക്ക് ലഭിച്ചിട്ടില്ല, എനിക്കെല്ലാ നിലക്കും അങ്ങ് സംരക്ഷകനായിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ കയ്യിൽ സ്വർഗത്തിലേക്കുള്ള കീയില്ലല്ലോ, മിഫ്താഹുൽ ജന്നയുടെ കയ്യില്ല, അതുകൊണ്ട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രിയപ്പെട്ട മുത്താപ്പ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, അഷ്ഫഉ ലക ബിഹാ ഇൻദല്ലാഹ്, ഞാൻ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങേക്ക് ഷഫാഅത്ത് പറഞ്ഞുകൊള്ളാം. പക്ഷേ അബൂ താലിബ് പറയുന്നു, മോനെ, ഞാൻ എന്റെ മാതാ എന്റെ പിതാമഹന്മാർ ജീവിച്ചു പോന്ന മാർഗത്തിൽ ജീവിച്ചു, അങ്ങനെ മരിച്ചു പോകാനാണ് ഞാൻ ആശിക്കുന്നത്, അതുകൊണ്ട് അവർ രക്ഷപ്പെടുകയാണെങ്കിൽ ഞാനും രക്ഷപ്പെടും, വയിൻ ഹലക്കൂ ഹലക്തു, അവർ പരാജയപ്പെടുകയാണെങ്കിൽ ഞാനും പരാജിതനായി മാറും, അതുകൊണ്ട് മോനെ എന്റെ അക്കാര്യത്തിൽ സംസാരിക്കേണ്ട കാരണമെന്താണ്, ഞാൻ എങ്ങാനും ഇപ്പോൾ മുസ്ലിമായാൽ അത് നിനക്ക് മോശമാണ് മോനെ. അവർ പറയും, അവസാനം വെച്ച് അബൂ താലിബ് ഇസ്ലാമതം സ്വീകരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നിന്നെ അതുകൊണ്ട് പരിഹസിക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ അതിന് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഖറജ വഹുവ യബ്കി, അല്ലാഹുവിന്റെ റസൂൽ കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ മറ്റൊരു മുത്താപ്പ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അതാ പുറത്തേക്ക് വരുന്നു. അവരും അബൂ താലിബിന്റെ അടുക്കലുണ്ടായിരുന്നു. പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട നബിയെ, ലഖദ് സമീഉത്തു അമ്മക യുതംതിക്കു ബഅദക ബി കലിമത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന് അവർ ഇസ്ലാമിലല്ല, പക്ഷേ വന്നിട്ട് പറയുന്നു, പ്രിയപ്പെട്ട നബിയെ, അങ്ങയുടെ മുത്താപ്പ അബൂ താലിബ് അങ്ങ് പുറത്ത് കടന്നതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഭംഗിയായി ഉച്ചരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് അബൂ താലിബിന്റെ പേര് കേൾക്കുമ്പോൾ ചില ആളുകളെ ഇമാമിങ്ങൾ റളിയല്ലാഹു അൻഹു വരേക്കും പറയണമെന്ന് പറയുന്നത്. അവരെ ചീത്ത പറയാൻ ആരും പോകരുത്. ആ ബഹുമാനപ്പെട്ട അബൂ താലിബ് തങ്ങള് സലാദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ, പക്ഷേ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പക്ഷേ ലം അസ്മഹാ ഹത്താ ഉഷ്ഹിദഹാ ഇന്ദല്ലാഹ്, പക്ഷേ ഞാനത് കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ െ എനിക്ക് സാക്ഷി പറയാൻ കഴിയുകയുള്ളൂ, പക്ഷേ ഞാൻ എന്റെ റബ്ബിൽ നിന്നൊരു ആശ വെക്കുന്നു, ബഹുമാനപ്പെട്ട എന്റെ മൂത്താപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും അല്ലാഹ് കേൾക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് തന്നെ ആഖിറത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടേക്കാം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അബൂ താലിബ് മരണപ്പെട്ടുപോയി. വല്ലാത്ത വിഷമം നിബിധങ്ങൾക്ക് നേരിട്ടു. എന്തായിരുന്നു അതിന്റെ ഫലം? എന്താണ്? 3 വർഷത്തെ പീഡനം കഴിഞ്ഞു, ജയിൽ
കീഴ്പീഡനം കഴിഞ്ഞു. തന്റെ പ്രിയപ്പെട്ട സംരക്ഷകനായ അബൂത്വാലിബ് മരണപ്പെട്ടു. എന്താണ് നത്തീജയുണ്ടായത്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഹറമിലേക്ക് തവാഫിന് വേണ്ടി പോയപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഉടനെ ഉഖബത്ത് ബിൻ അബി മുഅയ്ത് പറയുകയാണ്, എന്താണ് മാത്തല്ലദി യഹ്മി, അവനെ അഥവാ മുഹമ്മദിന് സംരക്ഷണം നൽകിയിരുന്ന മുഹമ്മദിന്റെ മുമ്പിൽ പ്രതിരോധം സൃഷ്ടിച്ചിരുന്ന അബൂത്വാലിബ് മരിച്ചുപോയി, ഇനി അവനെ പീഡിപ്പിക്കുന്നതിന് പേടിക്കേണ്ടെന്ന് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാൽഖാഹു അലാ റഅ്സിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തുറാബ്, റസൂലുള്ളാഹിന്റെ പരിശുദ്ധ ശിരസ്സിലേക്ക് മണ്ണ് വാരി എറിയുകയുണ്ടായി. രണ്ട് കൈയിലും നിറയെ മണ്ണ് വാരി റസൂലുള്ളാഹിന്റെ ശരീരത്തിലേക്കും തലയിലേക്കും മുഖത്തേക്കും വരികയുണ്ടായി. എന്താണ് ഇത് മനസ്സിലാക്കുന്നത്? ഇതുവരേക്കും അബൂത്താലിബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് വാക്കാലുള്ള പീഡനങ്ങളും മാനസികമായ പീഡനങ്ങളുമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടെ ശാരീരിക പീഡനത്തിനും മുശരിക്കുകൾ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ മണ്ണും ചെളിയുമൊക്കെയായി തന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട ഉമ്മന സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു തആല അൻഹ മുഴുവനും മണ്ണായി സുന്ദരനായ തന്റെ ഭർത്താവിന്റെ മുഖത്തും തലയിലുമൊക്കെ മണ്ണുമായി വരുന്നത് കണ്ടപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നത് എന്നാണ്, ഇസ്ബിർ യാ അബുൽ ഖാസിം, പ്രിയപ്പെട്ട അബുൽ ഖാസിം തങ്ങളവർകളെ നിങ്ങൾ ക്ഷമിക്കുക, ഇതൊക്കെ സാധാരണയാണ്. തംസഹു അന്നുഹ അമ്മുഹു വതുരീഹുഹു വതുസ്ഇദുഹു, ബഹുമാനപ്പെട്ട മഹദി ആ റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കുകയാണ്, ക്ഷമയുടെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, നല്ല ഭാര്യമാരുടെ അടയാളമാണത്. പിന്നെയോ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹദീസുകളിൽ കാണാം, ചരിത്രങ്ങളിൽ കാണാം, ഒന്നിരിക്കൽ 3 ദിവസം അല്ലെങ്കിൽ 35 ദിവസം പരമാവധി അത്രയാണ്. 35 ദിവസം കഴിഞ്ഞ് ഇതുപോലെ അള്ളാഹിന്റെ റസൂലൊരിക്കൽ ഹറമില്ലിരിക്കുന്ന സമയത്ത് ഫാത്തിമത്തു സഹറ റളിയല്ലാഹു തആല അൻഹ ഓടിവന്നുകൊണ്ട് പറയുന്നു, ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടിവന്നുകൊണ്ട് പറയുന്നു, അബതാ, പ്രിയപ്പെട്ട ഉപ്പ, ഇൽഹക് ഉമ്മി ഫഇന്ന ഉമ്മി തുഹ്തദർ. ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമത്തു സഹറ റളിയല്ലാഹു അൻഹ ഓടി വന്നുകൊണ്ട് പറയുന്നു, അബത്തഹാദിന്റെ പ്രിയപ്പെട്ട ഉപ്പ, ഉടനെ വീട്ടിലേക്ക് പോകണം, എന്റെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തിനോട് മല്ലിട്ട് കിടക്കുകയാണ്, മരണവെപ്രാളത്തിലാണ് ഉപ്പ. അത് കേട്ടുകൊണ്ട് ഫഅസ്റ ഇലൽ ബൈത്തി, ബഹുമാനപ്പെട്ട നബിതങ്ങള് വളരെ സ്പീഡിൽ തന്റെ വീട്ടിലേക്ക് ചെന്നു നോക്കുമ്പോൾ മഹദി ഖദീജ റളിയല്ലാഹു മരണവുമായി മല്ലിട്ട് കിടന്നുകൊണ്ട് ആകാശത്തിലേക്ക് കണ്ണുയർത്തി നോക്കുന്ന സമയമാണ്. ആ സമയത്ത് അള്ളാഹിന്റെ റസൂല് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹിന്റെ ഹബീബ് മഹദിയുടെ രണ്ട് കൈകളിലും പിടിച്ചു. ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഖദീജ ഖദീജ എന്ന് വിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക്, അള്ളാഹിന്റെ ഹബീബിന്റെ മുഖത്തേക്ക് ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നു. അവിടുന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ബഹുമാനപ്പെട്ട ബീബി ഖദീജ റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മറ്റൊരു ഭാര്യയെ അല്ലാഹു റസൂല് കല്യാണം കഴിക്കുകയില്ല. കാരണം എന്താ? മാ അബ്ദലനില്ലാഹു മിൻകി ഖദീജ. അള്ളാഹു റസൂല് പറഞ്ഞതല്ലേ, അങ്ങയെ പോലത്തെ ഒരു ഭാര്യ എനിക്ക് പിന്നെ കിട്ടിയിട്ടില്ല എന്ന്. ആ ഖദീജ ബീവി ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും ബഹുമാനപ്പെട്ട നിബിധങ്ങൾ മറ്റൊരു ഭാര്യയെ കല്യാണം കഴിക്കുമായിരുന്നില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ ചാരത്തിരുന്നുകൊണ്ട് രണ്ട് കൈകളും റസൂലുള്ള പിടിച്ചിരിക്കുന്നു. ആ നല്ല അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഖദീജ ബീവി സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. അസ്സലാമു അലൈക്കും. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് അബൂത്വാലിബിന്റെ മകൻ അലി ഇബ്നു അബി ത്വാലിബ് പറയുകയാണ്, യൗമ മാത അബൂത്വാലിബിൻ, അബൂത്വാലിബ് മരിച്ച ദിവസത്ത് അർസലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉദ്ഫിന,
അബൂ ത്വാലിബിന്റെ ശേഷക്രിയക്ക് വേണ്ടി എന്നെയാണ് പറഞ്ഞയച്ചത്. എന്നെ പറഞ്ഞയച്ച് ഞാൻ എന്റെ ഉപ്പാനെ മറവ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാത്ത വിഷമത്തോടുകൂടെ വറഅയ്തുൽ ഹുസ്ന അലാ വജ്ഹി, അബൂ ത്വാലിബ് മരിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തത് നിയലിച്ച് കാണാമായിരുന്നു ആ വിഷമം. അവിടുന്ന് പറഞ്ഞു, ഇന്ന അബാക നിഅമൽ വാസിലുൽ റഹിം. അലിബിനു അബി ത്വാലിബിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, പ്രിയപ്പെട്ട അലി, നിന്റെ പിതാവ് എന്റെ മൂത്താപ്പയാ, നിന്റെ പിതാവ് വല്ലാത്തൊരു മനുഷ്യനായിരുന്നു, എനിക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയ മനുഷ്യനാണ്. പക്ഷേ എന്നിട്ട് അലിബിനു അബി ത്വാലിബ് പറയുകയാണ്, വലാക്കിൻ ലമ്മാ മാത്തത് ഖദീജ, ബഹുമാനപ്പെട്ട ബീബി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ, എല്ലാ ഖറജ ഫീ ജനാസതിയ, എന്നെ ഏൽപ്പിക്കുകയോ മറ്റേതെങ്കിലും സ്വഹാബത്തിനെ ഏൽപ്പിക്കുകയോ ചെയ്യാതെ എല്ലാ ശേഷക്രിയകൾക്ക് വേണ്ടിയും റസൂലുള്ള അതിന്റെ മുഖ്യ പങ്കാളിത്തം വഹിച്ചു. അങ്ങനെ റസൂലുള്ള മയ്യത്തിന്റെ കൂടെ പോകുന്നു അല്ലയിലേക്ക്. വനസല ഫീ ഖബരിയ വവസദഹ ബിയദൈ, ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ ആ ഖബറിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ഖബറിൽ തന്റെ രണ്ട് കൈകളും വെച്ചതിന് ശേഷം ആ കൈകളെ തലയിണയാക്കി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട പത്നിയെ ഖബറിൽ കിടത്തുകയുണ്ടായി. എന്നിട്ട് അവിടുന്ന് ആ രണ്ട് കൈകളിൽ തലയിണ വെച്ചുകൊണ്ട് കിടക്കുന്ന ഫാത്തിമ ബീവിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പിന്നീട് ആകാശത്തേക്ക് നോക്കി ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ മാ സമിഅ്തു മിന്നാ ഫീ യൗമിൻ സഖബ. ബഹുമാനപ്പെട്ട ബീവി ഖദീജയെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ ബദഹ് പറയുന്നു, അല്ലാഹുമ്മ മാ സമിഅ്തു മിന്നാ ഫീ യൗമിൻ സഖബ, എന്റെ ജീവിതത്തിൽ 25 വർഷക്കാലത്തെ കുടുംബ ജീവിതത്തിൽ നാദാ ഈ തന്റെ പ്രിയപ്പെട്ട ഭാര്യയിൽ നിന്ന് ഒരപശബ്ദങ്ങളും ഞാൻ കേട്ടിട്ടില്ല. പടച്ച റബ്ബേ, യാതൊരു എന്നെ വിഷമിപ്പിക്കുന്ന ഒന്നും ഞാൻ അവരിൽ നിന്ന് കേട്ടിട്ടില്ല. വലാ റഅയ്തു മിൻഹാ നസബ, അവരുമായുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അല്ലാഹ് ഈ ദുആ അങ്ങ് പറഞ്ഞു വീഴുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബേ, അതുകൊണ്ട് തന്നെ ഇന്ന ലഹാ ബൈതം ഫിൽ ജന്നത്ത ഫിൽ ജന്നത്തിൽ ആ സ്വഹബ ഫിയാ വലാ നസബ, അല്ലാഹ് നിങ്ങളെ അറിയിക്കുന്നുണ്ട് മഹദിക്ക് സ്വർഗലോകത്തൊരു ബംഗ്ലാവുണ്ട്, മറ്റൊരു സ്ത്രീക്കും ലഭിക്കാത്ത ബംഗ്ലാവ്, അതിൽ സംസാരമോ ശബ്ദ കോലാഹലങ്ങളോ മറ്റു ക്ഷീണങ്ങളോ ഇല്ലാത്ത ബംഗ്ലാവാണ്. അങ്ങനത്തെ ഒരു ബംഗ്ലാവ് നിങ്ങൾക്ക് ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുന്നു, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറഞ്ഞ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ഉള്ളിൽ സഹിച്ചതാണ്. 3 ദിവസത്തെ ജയിൽവാസം, അതിനുശേഷം ശാരീരിക പീഡനങ്ങൾ, അതിനുശേഷം അബൂ ത്വാലിബിന്റെ മരണം, അതിനുശേഷം ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മരണം. അങ്ങനെ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ വഫാത്തായതിന് ശേഷം ബഹുമാനപ്പെട്ട ഖദീജ ബീബി റളിയല്ലാഹു തആല വഫാത്തായി മറവ് ചെയ്ത് അള്ളാഹുവിന്റെ റസൂൽ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ആലോചിച്ചു നോക്കി എത്രമാത്രം വിഷമമുള്ള സന്ദർഭമാണ്. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത്, വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത്, വീട്ടിന്റെ മുറ്റത്ത് മുഴുവനും മുള്ളുകൾ കൊണ്ടുപോയി വച്ചിരിക്കുന്നു. മുശ്രിക്കീങ്ങളുടെ പീഡനം ആലോചിച്ചു നോക്കൂ, നിറയെ മുള്ളുകൾ വെച്ചിരിക്കുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ തന്റെ തിരു കരങ്ങളെ കൊണ്ട് അത് ഓരോന്ന് പെറുക്കിയിടുന്ന സമയത്ത് വീട്ടിന്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ 6 മക്കൾ വീട്ടിന്റെ ഉള്ളിലുണ്ട്. അവരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 6 മക്കളില്ല, 4 മക്കളുണ്ട്. അവരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? അള്ളാഹുവിന്റെ ഹബീബിന് തന്റെ പിതാവിന് ഏറ്റവും വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കരയുകയാണ്. മാത്രമല്ല, മുള്ളു പെരുക്കിയിട്ട കാരണത്താൽ കൈകളിൽ നിന്ന് രക്തം പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസികളെ കൊണ്ട് അയൽവാസികളിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നു, അല്ല യാ ജീറത്തി, എന്റെ അയൽവാസികളെ, ഇതാണോ നിങ്ങൾ ഇങ്ങനെയാണോ അയൽവാസികളോട് ചെയ്യേണ്ടത്? എന്റെ ഭാര്യ മരണപ്പെട്ടുപോയി, എന്റെ മൂത്താപ്പ മരണപ്പെട്ടുപോയി, ഈ സമയത്ത് നിങ്ങളുടെ അനുശോചനം നൽകുന്നതിന് പകരം, നല്ല വാക്കുകൾ പറയുന്നതിന് പകരം ഇങ്ങനെ ചെയ്യുകയാണോ വേണ്ടതെന്ന് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീട്ടിലേക്ക് പോയി മഹദി ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട നബിതങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്ജിദുൽ ഹറാമിൽ കഅബയുടെ മുറ്റത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അബൂജാഹിൽ പറയുന്നു, അല്ല, ആരാണ് മുഹമ്മദ് സുജൂദിലാണ് അള്ളാഹുമായി ലയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ആരാണ് ഇന്ന് അറുത്ത ഒട്ടകത്തിന്റെ കുടൽമാലകൾ കൊണ്ടുവരിക?
ഉടനെത്തന്നെ അവിടെ ഉണ്ടായിരുന്ന പരാജിതരായ ആളുകൾ അത് പോയി കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ തലയിലിട്ടു. 60 കിലോ ഭാരമുള്ള കുടൽമാല. നമ്മൾ മനസ്സിലാക്കും എന്തോ ഒരു ചെറിയ മാല അണിയിച്ചതാണെന്നല്ല, ആ ഒട്ടകത്തിന്റെ അറുത്ത് മാറ്റിയ ഒട്ടകത്തിന്റെ എല്ലാ കുടൽമാലുകളെയും വലിച്ചു കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ തലയിൽ കൊണ്ടുപോയി വെക്കുകയുണ്ടായി. സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് അപ്പുറത്തിരുന്ന് ഒരു ഖാദിമത്തായ പെൺകുട്ടി രംഗം കാണുന്നത്. അവൾ ഉടനെ തന്നെ ഫാത്തിമ ബീവിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, യാ ഫാത്തിമ ഇൽ ഹക്കി അബാക്കി, പ്രിയപ്പെട്ട ഫാത്തിമ ഉടനെ തന്നെ ഹറമിൽ റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് ചെല്ലണം. അവരെന്ത് ചെയ്തിട്ടുണ്ട്? കുടൽമാല ചീഞ്ഞു നാറുന്ന കുടൽമാല റസൂലുള്ളാഹിന്റെ പിരടിയിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓടിച്ചെല്ലണം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട മഹദി റളിയല്ലാഹു അൻഹ ചെറിയ പെൺകുട്ടിയാണ്. അതൊക്കെ വലിച്ചിട്ട് സൂറുദാനെ തടവി വൃത്തിയാക്കിയതിനു ശേഷം മുശരിക്കീങ്ങളെ ചീത്ത പറഞ്ഞു. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, എവിടെയാണ് എന്റെ സഹോദരന്മാരെ ഈ സ്നേഹം ലഭിക്കുക? എവിടെയാണ് ഈ മാതൃക ലഭിക്കുക? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, യാ ബുനയ്യ, എന്റെ പ്രിയപ്പെട്ട മോളെ, ലാ തബ്കി, നീ കരയണ്ട, നീ വിഷമിക്കേണ്ടതില്ല. ഇന്നല്ലെങ്കിൽ ഫറജല്ലാഹു അലാ അബീക്ക് അല്യവും വൈലാ ബഅദഹീൻ, ഇന്നോ നാളെയോ ആയി നിന്റെ ഉപ്പാക്ക് അള്ളാഹു തആല വിജയം നൽകുന്നതാണ്, അതുകൊണ്ട് നീ കരയണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനുള്ള ഹൃദയ വിശാലത. ഇത്രമാത്രം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പീഡിപ്പിക്കുകയുണ്ടായി, അങ്ങേയറ്റം പീഡിപ്പിക്കുകയുണ്ടായി. ആ പീഡനങ്ങളൊക്കെ സഹിച്ചു. അവസാനം തന്റെ മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് തായിഫിലേക്ക് കാൽനടയായി പോവുകയാണ്. നഷ്ടപ്പെട്ട അബൂ താലിബിന് ഒരു പകരം ലഭിക്കുമോ എന്ന് ചിന്തിക്കാൻ വേണ്ടി തായിഫിലേക്ക് തന്റെ അടിമ സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നടന്നു പോകുന്ന, എത്ര കിലോമീറ്ററുണ്ട് മക്കയിൽ നിന്ന്, നമുക്കിന്ന് ബസ്സിൽ പോകാൻ അല്ലെ കാറിൽ പോകാൻ ക്ഷീണിച്ചു പോകും, ആ വഴികളൊക്കെ നടന്നു പോകുന്നു, എന്തിനു വേണ്ടി ഒരു പകരം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ അവിടെ എത്തി, തായിഫിലെത്തി. അബ്ദുയാലിയിൽ എന്ന് പറയുന്ന തായിഫിലെ പ്രമുഖരായ ഒരാളുടെ 3 മക്കളെയാണ് ആദ്യം കാണുന്നത്. അവരെ കണ്ടവരോട് പറഞ്ഞു, ഒന്നാമത്തെ ആളോട്, അവരോട് എല്ലാവരും, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. ഇനി നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നില്ലെങ്കിൽ അറബുകളുടെ സംസ്കാരമായ നിങ്ങൾ എന്റെ കൂടെ എന്നെ സഹായിക്കാൻ നിന്നാൽ മതി, എനിക്ക് സഹായിയായി നിൽക്കാൻ നിങ്ങൾ തയ്യാറാകുമോ എന്ന് ചോദിച്ചപ്പോൾ വലിയ ആള് പറഞ്ഞതെന്താണ്? യാ മുഹമ്മദ്, ഓ മുഹമ്മദ്, ലൗ അലിംത അന്നകല നബിയ, നീ നബിയാണെങ്കിൽ അറിയുമായിരുന്നെങ്കിൽ, ലമുസ്സിഖ്ത അസ്ബാബൽ കഅബ, ഞാൻ കഅബയുടെ കില്ല പിച്ചു ചീന്തുമായിരുന്നു. അഥവാ നീ അതിനർഹനല്ല, നിന്നെ പ്രവാചകനാക്കാൻ അർഹനല്ല. രണ്ടാമത്തെ ആൾ പറഞ്ഞത് എന്താണ്? അമാർ അള്ളാഹു ഫിൽ ഖറിയത്തൈനിൽ അളീമി അഅ്ലമ മിൻക യാ മുഹമ്മദ്, അല്ല മുഹമ്മദ്, ഈ തായിഫ് മക്ക എന്ന ലോകപ്രസിദ്ധമായ രണ്ട് രാജ്യത്ത് നിന്നേക്കാൾ നല്ല ആരെയും കിട്ടിയില്ലേ അള്ളാഹ്ക്ക് നബിയാക്കാൻ? നിന്നെയാണോ നബിയാക്കിയെന്ന് പരിഹസിക്കുകയുണ്ടായി. മൂന്നാമത്താള് പറഞ്ഞു, നീ കളവ് പറയുന്നവനാണെങ്കിൽ എന്നോട് വർത്താനല്ല, നീ സത്യമാണ് നീ പറയുന്നതെങ്കിൽ തന്നെ ഞാൻ നിന്നോട് അതിന്റെ മറുപടിയും പറയുന്നു, കാരണം അതിന്റെ കുറ്റം പേരാൻ എനിക്കാവുകയില്ല. അങ്ങനെ 3 പേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധിക്കരിക്കുകയുണ്ടായി. അപ്പൊ അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, ബിറജാ, നോക്കൂ നിങ്ങൾ ആ സ്വഭാവം. അള്ളാഹുവിൻ റസൂൽ പറയുന്നു, നിങ്ങൾ ദയവായി ഞാനിവിടെ വന്നത് നിങ്ങൾ മക്ക മുശ്രിക്കുകൾ അറിയിക്കരുത്, ഒരു അപേക്ഷ. ആ സമയത്ത് ആ അബ്ദുയാലിലിന്റെ വലിയ മകൻ ഉടനെ തന്നെ തന്റെ അടിമയെ വിളിക്കുന്നു. അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്റെ ഇന്നാലിന്റെ കുതിര, ഏറ്റവും സ്പീഡുള്ള കുതിരയെ എടുത്തുകൊണ്ട് ഉടനെ മക്കത്ത് ചെന്നുകൊണ്ട് ഖുറൈശികളോട് പറയണം, മുഹമ്മദ് ജാഅന, മുഹമ്മദ് ഞങ്ങളുടെ അടുക്കൽ വന്നിരുന്നു, തൊറദിനാഹു, ഞങ്ങളവൻ അടിയോടിച്ചു എന്ന് പറയണം. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചാണ് ഇത് പറയുന്നത്. ആലോചിച്ചു നോക്കൂ പീഡനത്തിന്റെ എത്രമാത്രം അങ്ങേയറ്റമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് തിരിച്ചുപോരുന്ന സമയത്ത് നബി തങ്ങളെ കല്ലെറിയാൻ ഏൽപ്പിക്കുകയുണ്ടായി. സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല എന്ന് പറയുന്ന റസൂലുള്ളാഹ് കല്ലിന്റെ ഏറുകൾ കൊണ്ട് രക്തമൊലിച്ച് ചെരുപ്പിൽ രക്തം ഇങ്ങനെ കെട്ടി നിൽക്കുമായിരുന്നു. ആ ചെരുപ്പ് കൊണ്ട് നടക്കുന്ന സമയത്ത് രക്തത്തിൽ കാല് പൂളുന്ന ശബ്ദം കേട്ടിരുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ഏകദേശം 12 കിലോമീറ്ററോളം നടന്നു വന്ന് കർണസ ആലബി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ റസൂലുള്ളാഹിക്ക് തന്നെ
ബോധം വരുന്നത്, ഞാൻ എന്താണ് ഇതുവരെ ചെയ്തതെന്നുള്ള ആ വേദനകളെ കൊണ്ട്. ആ സമയത്ത് സയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹുവിനെ കുറിച്ച്, അനുവിനെ കുറിച്ച് അള്ളാഹുവിൻ റസൂൽ ഫാത്തിമ ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രിയപ്പെട്ട ഫാത്തിമ നിനക്കറിയുമോ, സയ്ദ് ഇബ്നു ഹാരിസ ചെയ്ത സേവനം എന്റെ ശരീരത്തിലേക്ക് വരുന്ന ഓരോ കല്ലുകളെയും അദ്ദേഹം തന്റെ ബോഡി കൊണ്ട് ഏറ്റെടുത്ത് ഒരുപാട് കല്ലുകൾ എനിക്ക് വരുന്നത് തടുത്തു നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും മുറിവായി പോയിട്ടുണ്ട്. മാത്രമല്ല സയ്ദ് ഇബ്നു ഹാരിസ പറയും, ജസദീ ദൂന ജസദിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, എന്റെ ശരീരം ഞാൻ വെച്ചു കൊടുക്കുന്നു അങ്ങയുടെ ശരീരത്തിൽ, ഒരു കല്ലുപോലും ഏൽക്കാൻ വയ്യ, ഒരു കല്ലുപോലും ഏൽക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂലിന് എത്ര തെറി പറഞ്ഞാലും അതിന് മാന്യമായ രീതിയിൽ പ്രതിരോധിക്കാൻ ആരുണ്ട്? അതിനെ കല്ലെറിയാനല്ല അങ്ങനെയല്ല പ്രതിരോധിക്കേണ്ടത്, അതിനെ കത്തറിൽ ചെയ്തതുപോലെയല്ല പ്രതിരോധിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം പറഞ്ഞുകൊടുത്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ആരുണ്ട്? ആരുമില്ല. എങ്കിൽ സയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് അങ്ങേയറ്റം പുകയ്ത്തുകയുണ്ടായി. അങ്ങനെ ആ കർണ സഹാലവിൽ ഇരിക്കുന്ന സമയത്ത് അബഹുമാനപ്പെട്ട സയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു പ്രത്യേക മേഘം ഇറങ്ങി വന്നു, എല്ലാ പീഡനങ്ങളുടെയും അങ്ങേയറ്റത്തെത്തിയപ്പോൾ അള്ളാഹു കാര്യമേറ്റെടുക്കുകയാണ്. ഒരു പ്രത്യേക മേഘം തായോട്ട് ഇറങ്ങി വന്നു. ആ മേഘത്തിൽ ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മറ്റൊരു മലക്കുമുണ്ട്. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, അർസലനി ഇലൈക, ജിബ്രീൽ പറയുന്നു എന്നെ നിങ്ങളിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്, എന്റെ കൂടെ മലയുടെ മലക്കുണ്ട്, ആ മലക്കിന് നിങ്ങളോട് സംസാരിക്കണം നബിയെ. ഉടനെ മലക്ക് റസൂലുള്ളാഹിക്ക് സലാം പറയുന്നു, സംസാരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നീ മലക്കുൽ ജിബാൽ, ഓ നബിയെ, ഞാൻ മലകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്, എന്താണോ തങ്ങൾ പറയുന്നത് നടപ്പിലാക്കാൻ പറഞ്ഞയച്ചതാണ് എന്നെ. ഞാൻ ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിലിട്ട് മക്കാരെയും തായ്ഫുകാരെയും ഒന്നടക്കം കൊന്നുകളയട്ടെയോ, ഞെരിച്ചു കൊല്ലട്ടെയോ? അല്ലേ, അൻ ഉത്തബിക്കൽ ലക്ഷബൈൻ, ഈ രണ്ട് മലകൾക്കിടയിൽ മക്കയിലുള്ളവരെയും തായിഫിലുള്ളവരെയും ഞാൻ ജരിച്ചു കൊല്ലട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇല്ല, ഓ എന്റെ അഖി ജിബ്രീൽ, നിങ്ങൾ അങ്ങനെ പറയരുത്. അവരുടെ മുതുകിൽ നിന്ന് ഏതെങ്കിലും ഒരാള് മുസ്ലിമായി വന്നെങ്കിലൊന്ന് ഞാൻ ആശിച്ചു പോകുന്നു. ആലോചിച്ചു നോക്കൂ, ആ റഹ്മത്ത് അത് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ ആരുണ്ട്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ കാരുണ്യം ഇത്രമാത്രം പീഡനങ്ങളേൽപ്പിച്ച് രക്തം വലിച്ച ആ സമുദായത്തിനോടാണ് പറയുന്നത്, അവര് മുസ്ലിമായിട്ടില്ലെങ്കിൽ അവരുടെ പരമ്പരയിൽ ആരെങ്കിലും ഒന്ന് ലാ ഇലാഹ ഇല്ലല്ല ചൊല്ലിയാലോ? ഇന്ന് ലാ ഇലാഹ ഇല്ലല്ല ചൊല്ലിയവരെ കൊല്ലാനാണ് മുസ്ലിമീങ്ങൾ നടക്കുന്നത്. അവരല്ല അള്ളാഹിന്റെ റസൂല്, ലാ ഇലാഹ ഇല്ലല്ല ചൊല്ലുന്ന ഒരു മകൻ അവരുടെ പരമ്പരയിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനെ മാറ്റിവെച്ചു, മലയുടെ മലക്കിനെ മാറ്റിവെച്ചു. മാത്രമല്ല തന്റെ കൂടെയുണ്ടായിരുന്ന സയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ മാറ്റിവെച്ചു. ഒറ്റക്ക് നിന്നുകൊണ്ട് തന്നെ പടച്ച റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, പാവപ്പെട്ട മുഹമ്മദിന്റെ കഴിവുകേടിനെ നീ പൊറുക്കണം അല്ലാ. മാത്രമല്ല നിനക്ക് തൃപ്തിയാണെങ്കിൽ, നീ എന്നോട് തൃപ്തിപ്പെടുന്നുവെങ്കിൽ, എനിക്ക് ഈ ജയിലിലുണ്ടായ പീഡനം പ്രശ്നമല്ല, എന്റെ അബൂത്വാലിബ് മരണപ്പെട്ടത് എനിക്ക് പ്രശ്നമല്ല, എന്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ മരണപ്പെട്ടത് എനിക്ക് പ്രശ്നമല്ല, എന്റെ തലയിലും ശരീരത്തിലും കുടൽമാലുകൾ കൊണ്ടുപോയിട്ടത് എനിക്ക് പ്രശ്നമില്ല, ഏറുകൊണ്ട് ശരീരത്തിൽ നിന്ന് രക്തം വന്നത് എനിക്ക് പ്രശ്നമല്ല, പക്ഷേ നീ ഒന്ന് തൃപ്തിപ്പെടണം അല്ലാ, നിന്റെ കാരുണ്യമാണ് എനിക്ക് വേണ്ടത് എന്ന് ദുആ ചെയ്തു. അല്ലാഹ് അത് സ്വീകരിച്ചു. അള്ളത് സ്വീകരിച്ച് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ആദരിക്കാൻ പോവുകയാണ്, വലിയ സ്വീകരണം സംഘടിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ ഹറമിലെത്തി മുത്തഈബ് ഇബ്നു അദി എന്ന് പറയുന്ന മുശ്രിക്കായ ആള് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, ഹറമിലേക്ക് വരാനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻകൂട്ടിയുള്ള ഒരു വിവരവുമില്ലാതെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ തന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്നു ഹറമിലേക്ക്. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന് ഹറമിൽ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ടോ ബഹുമാനപ്പെട്ട ജിബ്രീലിന്റെ കാർമ്മികത്വത്തിൽ ഒരു വലിയ ഹാർട്ട് ഓപ്പറേഷൻ അവിടെ വെച്ച് നടത്തുന്നു. തന്റെ ഹൃദയം കീറി, ആ ഹൃദയത്തെ സംസം വെള്ളം കൊണ്ട് വൃത്തിയായി കഴുകി. അതിൽ അങ്ങേയറ്റത്തെ ഇൽമും സബറും ഹിൽമും എല്ലാം നിറച്ചു കൊടുക്കുകയുണ്ടായി. എന്നിട്ടോ
അതൊക്കെ നിറച്ച് സീലി വെക്കുകയുണ്ടായി. ഇനി ഒരിക്കലും അത് പുറത്തു പോകാത്ത രൂപത്തിൽ ബഹുമാനപ്പെട്ട നബി തങ്ങൾക്ക് ഖാത്തിമുൻ നുബുവ എന്ന് പറയുന്ന സീല് വെച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആ പള്ളിയിൽ നിന്ന് അതാണ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന് കൊണ്ടുപോയി ഈ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ബുറാഖി എന്ന് പറയുന്ന മൃഗത്തിന്റെ മുകളിൽ കയറ്റി കൊണ്ടുപോയി. അങ്ങനെ ഫയമുറു അലാ മവാഖിം മുബാറകത്തിൻ മുശ്രിക്ക, ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ നബിതങ്ങൾ നടന്നുപോയി. അതിൽപ്പെട്ട ഒന്നാമത്തേതാണ് അർദു ദാത്തി നഖലിൻ, നല്ല ഈത്തപ്പന മരങ്ങളുള്ള നാട്ടിലൂടെ പോയി. അവിടെ എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അൻസിൽ ഫസല്ലി ബിഹാ ഫസല്ലിഹാ ഹുനാ. ജിബ്രീൽ പറയുന്നു, ഇവിടെ ഇറങ്ങി നിസ്കരിക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇറങ്ങി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുമ്മ റക്കിബ, വീണ്ടും ബുറാഖിന്റെ പുറത്ത് കയറി. ഫഖാൽ ലഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അത്തദിരി ഐന സല്ലൈത, അല്ല നബിയെ എവിടെയാണ് നിസ്കരിച്ചത് നിങ്ങൾക്കറിയുമോ? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖാലല ഖാല സല്ലൈത ബി തൈബ, നിങ്ങൾ മദീനയിലാണ് നിസ്കരിച്ചിരിക്കുന്നത്. വഇലൈഹ അൽ മുഹാജിറ, അവിടേക്കാണ് അങ്ങ് ഹിജറ പോകുക. അപ്പൊ എന്താണ് അവിടുത്തെ പ്രത്യേകത? അവിടുത്തെ പ്രത്യേകത എന്താണ്? ഇന്ന് നമ്മൾ ഗാറു ഹിറയിലോ അല്ലെങ്കിൽ ഗാറു സൗറിലോ ഒക്കെ പോയി നിസ്കരിക്കുന്നത് ബിദഅത്തും തെറ്റുമാണെന്ന് പറയുന്നവരുണ്ട്. ഈ തൊയ്ബയിലുള്ള പ്രത്യേകത എന്താണ്? പിന്നീട് ബഹുമാനപ്പെട്ട നബിതങ്ങൾ അവിടെ വരും. അങ്ങനത്തെ ഒരു ചരിത്രമുള്ള സ്ഥലം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇറക്കി നിസ്കരിച്ചു. പിന്നെയും യാത്ര തുടർന്നു, ബഹുമാനപ്പെട്ട നബിയെയും വഹിച്ചുകൊണ്ട്. അങ്ങനെ ഇലാൻ വസല മദീന ഇൻദ ഷജറത്തി മൂസ, മൂസ നബിയോട് അള്ളാഹുവിന്റെ സംസാരം മൂസ നബി കേട്ട ആ പവിത്രമായ മരത്തിന്റെ ചുവട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ സംസാരിച്ച മരമല്ല, ബഹുമാനപ്പെട്ട ഷുഹൈബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ക്ഷീണിച്ച് ഇരുന്ന മരത്തിന്റെ ചുവട്ടിലെത്തി. അവിടെ ജിബ്രീൽ അലൈഹി സ്വലം അവിടെ ഇറങ്ങി നിസ്കരിക്കാൻ ജിബ്രീൽ പറഞ്ഞു. എന്താ അവിടുത്തെ പ്രത്യേകത? മൂസ നബി ഇരുന്നു എന്ന്. മൂസാനബി ഇരുന്ന സ്ഥലത്ത് കയറി നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. വീണ്ടും പോയില്ല തൂരിസേന, നേരത്തെ മൂസാനബി സംസാരിച്ച തൂരിസേന പർവ്വതത്തിനടുക്കിലേക്ക് പോയി. അവിടെയും ജിബ്രീൽ പറഞ്ഞു, അൻസിൽ ഫസല്ലി, ഇവിടെയും ഇറങ്ങി നിസ്കരിക്കണം. അവിടെ നിന്നും പുറപ്പെട്ടു. പിന്നെയോ പിന്നെ ഇല മക്കാൻ ഫസല്ലാ ഫീഹി, മറ്റൊരു സ്ഥലത്തും ഇറക്കി നിസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, അത്തതിരി ഐന സല്ലൈതയാ റസൂലല്ലാ, നിങ്ങൾക്കറിയോ എവിടെ നിസ്കരിച്ചത്? ഖാലല ഖാല സല്ലൈതു ബി ബൈതി ലഹം, ഐസുലിദ ഈസബനു മറിയം, ഈസാനബി ജനിച്ച ജന്മാഘോഷം അല്ലെ, ഈസാനബി അലി ഇസ്ലാമിന്റെ മൗലിദാഘോഷം അവിടെ ഇറങ്ങി നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവങ്ങളെയും കൊണ്ടുപോയി ബൈത്തുൽ മുഖദ്ദസിന്റെ അടുക്കൽ ചെന്നു. അവിടെ സാധാരണ അമ്പിയാക്കള് തന്റെ മൃഗങ്ങളെ തന്റെ വാഹനങ്ങളെ കെട്ടിയിടുന്ന സ്ഥലത്ത് ഈ ബുറാഖ് എന്ന് പറയുന്ന മൃഗത്തെ കെട്ടിയിട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീലും ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നു. രണ്ടുപേരും രണ്ടു റക്അത്ത് തഹിയ്യത്ത് നിസ്കരിച്ചു. അങ്ങനെ ഫലം മൽബസ ഇല്ലാ യസീറ യത്തജിത്ത മാനാസുൻ കസീർ, അങ്ങനെ അവർ തഹിയ്യത്ത് നിസ്കരിച്ച് സലാം വീട്ടി നോക്കുമ്പോൾ അതാ പള്ളിയിൽ മുഴുവനും ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മിംബൈനി റാഖീൻ വസാജിദിൻ, നിസ്കരിക്കുന്ന സുജൂദ് ചെയ്യുന്നവരും റുക്കു ചെയ്യുന്നവരുമായ ആളുകളുമായി പള്ളി അങ്ങോട്ട് പെട്ടെന്ന് നിറയുകയുണ്ടായി. മാത്രമല്ല വനസലൽ മലായിക്ക, അള്ളാഹുവിന്റെ മലക്കുകൾ മുഴുവനും ഇറങ്ങി. നോക്കൂ നിങ്ങൾ ആ സ്വീകരണ പരിപാടി എത്രമാത്രം മനോഹരമാണ്. അള്ളാഹു നമ്മുടെ ഹബീബിന്റെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ തിരുനോട്ടം ഈ മജ്ലിസിലേക്ക് അള്ളാഹു തരത്തിച്ചു തരട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ മലക്കുകളും എല്ലാ അമ്പിയാക്കളും ഒരുമിച്ചു കൂടി. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ബഹുമാനപ്പെട്ട ജിബ്രീൽ സുമ്മ അദ്ദന മുഅദ്ദിനുൻ, അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാങ്ങു കൊടുത്തു. വഖീമത്തി സ്വലാ, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തു. ഫഖാമു സുഫൂഫ, ഈ ലക്ഷക്കണക്കിന് അമ്പിയാക്കളും മലായിക്കത്തൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. യന്തളിറൂന മയ്യ ഉമ്മുഹും, ആരാപ്പ് ഇവിടെ ഇമാമ നിൽക്ക? ജിബ്രീൽ ആയിരിക്കുമോ? ഇബ്രാഹിം നബി ആയിരിക്കുമോ? അതുപോലെ ആദൻ നബി ആയിരിക്കുമോ? കലീമായ മൂസ നബി ആയിരിക്കും? ആരായിരിക്കും ഇമാമ നിൽക്ക? എല്ലാവരും നോക്കുന്നു. ഫഅഖദ ജിബ്രീലു ബിയദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വാഗതം പറയുന്നു നബിതങ്ങളെ. അതൊക്കെ അന്നുള്ളതാണ്. നബിതങ്ങളെ നിങ്ങൾ മുമ്പോട്ട് വരും. കൈ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ കൊണ്ടുവന്നു. ഫഖദ്ദമഹു ഫസല്ലാ ബിഹിം റക്അതൈനി, നബിതങ്ങളെ ജിബ്രീൽ കൈ പിടിച്ചുകൊണ്ടുവന്ന് ഇമാമാക്കി രണ്ട് റക്അത്ത് നിസ്കരിക്കുകയുണ്ടായി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്താ പറയാ
ആശീർവദനങ്ങൾ അല്ലെ, ഓരോരുത്തരും ആശീർവദിക്കാൻ തുടങ്ങി, ആശംസകൾ നേരാൻ തുടങ്ങി. അതാണ് ഹദീസിൽ പറയുന്നത്, സുമാസന കുല്ലു നബിയ്യിൻ മിനൽ അംബിയായി അലൈഹി മുസ്സലാത്തു വസലാം അലാ റബ്ബിഹി ബിസനാഇൻ ജമീലിൻ. ഓരോ നബിമാരും ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ആ അധ്യക്ഷതയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാവരും റസൂലുള്ളാഹിക്ക് ആശംസ പറഞ്ഞു, അള്ളാഹുവിന് നന്ദി പറഞ്ഞു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി, അവസാനം റസൂലുള്ളാഹിന്റെ മറുപടി പ്രസംഗം, റസൂലുള്ളാഹ് ഭംഗിയായ ഒരു മറുപടി പ്രസംഗം നടത്തുന്നു. കുല്ലുക്കും മസന അലാ റബ്ബി, നിങ്ങളൊക്കെ അള്ളാഹുവിനെ വാഴ്ത്തുകയുണ്ടായി. വഅന മുസ്ലിൻ അലാ റബ്ബി, ഞാനും എന്താണ് അള്ളാഹുവിനെ വാഴ്ത്തുന്നു. സുമ്മ ഷറാ യഖൂലു, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രസംഗം ഹദീസുകളിൽ കാണാം. എവിടെ നടത്തിയ പ്രസംഗം? ആ മറുപടി പ്രസംഗം ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ ലക്ഷക്കണക്കിന് അമ്പിയാക്കളുടെ സദസ്സിൽ വെച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം. അൽഹംദുലില്ലാഹില്ലദീ അർസലനി റഹ്മത്തൻ ലിൽ ആലമീൻ, അള്ളാഹുവിന്റെ റസൂൽ നൽകിയ വാഴ്ത്തലാണിത്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അർസലനി റഹ്മത്തൻ ലിൽ ആലമീൻ, ഭീകരവാദിയായിട്ടല്ല അള്ളാഹുവിന്റെ റസൂലിനെ നിയോഗിച്ചത്, റഹ്മത്തായിട്ടാണ്. വകാഫത്തൻ ലിന്നാസി ബഷീറം വനദീറ, മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല എല്ലാ മനുഷ്യ വിഭാഗത്തിനും ബഷീറായിക്കൊണ്ടും നദീറായിക്കൊണ്ടുമാണ് പറഞ്ഞയച്ചത്. എല്ലാ മനുഷ്യർക്കും ബഷീർ, പക്ഷേ ഇന്ന് ഉമ്മത്തത് കാണിച്ചു കൊടുക്കുന്നില്ല. എല്ലാ ഉമ്മത്തിനും എങ്ങനെ നബിതങ്ങൾ ബഷീറാവുന്നു നദീറാവുന്നു എന്ന് കാണിച്ചു കൊടുക്കുന്നില്ല. മാത്രമല്ല അൻസലൽ ഖുർആന, എന്റെ മേലിൽ ഖുർആൻ അവതരിപ്പിച്ചു. എല്ലാ വസ്തുക്കളുടെയും വിശദീകരണം അതിലുണ്ട്. മാത്രമല്ല ജഅല ഉമ്മത്തി ഖൈറ ഉമ്മ, അവിടെയും നമ്മെക്കുറിച്ച് ഓർമ്മിച്ചു, എന്റെ ഉമ്മത്തിനെ ഏറ്റവും നല്ല ഉമ്മത്താക്കി മാറ്റി. വജഅല ഉമ്മത്തി വസത്ത, വജഅല ഉമ്മത്തി ഹുമുൽ അവ്വലൂന വൽ ആഖിറൂൻ, വശറഹലി സദരി വവലാഅനി വിസരി വറഫഅലി ദിക്രി വജഅലനി ഫാത്തിയൻ ഖാത്തിമ. ഇങ്ങനൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ട നബി തങ്ങളൊരു മറുപടി പ്രസംഗം നടത്തി. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി നന്ദി പ്രസംഗം നടത്തുന്നു. ഫഖാല ഇബ്രാഹിം അലൈഹിസ്സലാം ബിഹാദാ ഫദ്ദലക്കും മുഹമ്മദ, നിങ്ങൾ കേട്ടില്ലേ റസൂലുള്ളാഹിന്റെ പ്രസംഗങ്ങൾ കേട്ടില്ലേ, ഇതുകൊണ്ടൊക്കെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതോ ഈ പ്രസംഗം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് ദാഹം വന്നു, വെള്ളം കുടിക്കാൻ തോന്നി. അങ്ങനെ അള്ളാഹുവിന്റെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളം കൊണ്ടുവന്നു. ബിഇനാഇൻ മിൻ ഖംറിൻ വഇനാഇൻ മിൻ ലബനിൻ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാലും കള്ളുമുള്ള രണ്ട് പാത്രം, കള്ളും കൊണ്ടുവന്നു അതുപോലെ പാലും കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്നന്നോട്ട് ഈ വെള്ളം കൊണ്ടുകൊടുക്കല്, അത് ഇപ്പം മാത്രമല്ല അള്ളാഹു തആല അവർക്കൊക്കെ പ്രതിഫലം നൽകുമാറാവട്ടെ. അവൻ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളവും പാലും അതുപോലെ കള്ളും കൊണ്ടുപോയി കൊടുത്തു. ബഹുമാനപ്പെട്ട നബി തങ്ങള് പാലെടുത്ത് കുടിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇഖ്തറത്തൽ ഫിത്തറത്ത, പ്രിയപ്പെട്ട നബി നിങ്ങൾ അങ്ങേയറ്റത്തെ ബുദ്ധിമാനാണ്, ഏറ്റവും നല്ലതാണ് നിങ്ങൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പാലിൽ വമ്പിച്ച ബറക്കത്ത് നിങ്ങളുടെ ഉമ്മത്തിന് ലഭിക്കുന്നതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട് ആ യോഗം അവിടെ പിരിച്ചുവിടുകയുണ്ടായി. ശേഷം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജ്, ഒരു പ്രത്യേക സുല്ലമുർ റബ്ബാനി എന്ന ചരിത്രങ്ങളിൽ കാണാം. അള്ളാഹുവിന്റെ ഒരു കോണി, എന്തിനാണ് അതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടത്, അതെന്താണെന്ന് നോക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇന്നുമുണ്ട് ആ കോണി, അതിലൂടെ പലരും കയറിപ്പോകുന്നുണ്ട്. ഇനി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നുണ്ട്. ആധുനിക ലോകം പഠിക്കട്ടെ, മുസ്ലിം ഉമ്മത്തതിനെ കുറിച്ച് പഠനം നടത്തട്ടെ, ഏതാണ് ആ വഴി, അവയിലൂടെ ഒരുപക്ഷെ നമുക്കും പോകാൻ സാധിച്ചേക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമയം വൈകിയാൽ അവസാനിപ്പിക്കുകയാണ്. ഈ കോണിയിലൂടെ ബഹുമാനപ്പെട്ട നബി തങ്ങൾക്ക് കാര്യം എല്ലാവർക്കും അറിയാം. ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം ആകാശം, ഓരോ ആകാശങ്ങളിലും ഇവിടെ നേരത്തെ നിസ്കരിച്ച അമ്പിയാക്കൾ സ്വീകരിക്കുന്നു. നേരത്തെ മഹ്മൂമിങ്ങളായി നിസ്കരിച്ച അമ്പിയാക്കൾ ഓരോ അപ്പോൾ ആ ബർസഖി ലോകത്ത് സമയമില്ല. ആ ബർസഖി ലോകത്ത് വിമാനത്തിന്റെ ആവശ്യമില്ല, ടിക്കറ്റിന്റെ ആവശ്യമില്ല. ഈ സെക്കൻഡിൽ ഇവിടെ മഹ്മൂമായി നിസ്കരിച്ചവർ ആകാശത്തിൽ അവരെ സ്വീകരിക്കാൻ എത്തണമെങ്കിൽ അവരുടെ സ്പീഡ് എത്ര മാത്രമാണ്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് വിശ്വസിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അപ്പോൾ അവർ അവിടെ എത്തി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചു. അങ്ങനെ അവസാനം ബഹുമാനപ്പെട്ട നബിയെയും വഹിച്ചു കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോയി. ലി മുസ്തവ സമീഅ ഫീ സ്വരീഫൽ അഖ്ലാമി ഫീ തസ്രീഫൽ അഖ്ദാർ, മലക്കുകൾ അവരോട് കൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ എഴുതി വെക്കപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തി, മലക്കുകൾ എഴുതുന്നതിന്റെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ ഫറആ റബ്ബഹു സുബ്ഹാനഹു വതആല, അവിടെ വെച്ച് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അള്ളാഹുവിനെ കാണുകയുണ്ടായി. നേരത്തെ നമ്മൾ ഖുർആൻ ആയത്തോതി പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആലനെ കണ്ട്
മാത്രമല്ല ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട സമയത്ത് പറഞ്ഞതാണ് അത്തഹിയാത്തുൽ മുബാരക്കാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ് എന്നൊക്കെ നമ്മളത് പറയുന്നു. നമുക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ ഇതെന്റെ ഹബീബ് അള്ളാഹുവിനോട് പറഞ്ഞ തഹിയത്താണ് അത്തഹിയാത്തുൽ മുബാരക്കാത്തു അസ്സലവാത്തു തയ്യിബാത്തു ലില്ലാഹ്? എല്ലാ ആശീർവദനങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ നിസ്കാരങ്ങളും എല്ലാ അനുഗ്രഹീതമായ കാര്യങ്ങളും ഞാൻ അള്ളാഹുവെ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വണക്കത്തോടെ അങ്ങേയറ്റത്തെ തായ്മയോടുകൂടെ അള്ളാഹുവിന്റെ സവിധത്തിലെത്തിയപ്പോൾ അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ തഹിയത്താണത്. പക്ഷേ നാം ആരെങ്കിലും അത് ഓർക്കാറുണ്ടോ? നിസ്കരിക്കുന്ന സമയത്ത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി എന്ന് ഹദീസിലില്ലേ? നിസ്കാരം മുഅ്മിനിന്റെ മിഅ്റാജാണ്. പക്ഷേ നാം അത് ഓർക്കാറുണ്ടോ? അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലോകപ്രസിദ്ധമായ സലാം പറഞ്ഞു. അള്ളാഹ്ക്ക് എന്തേ നബി സലാം പറയാതിരുന്നത്? പറയാൻ പാടില്ല, അള്ളാഹുവിന് സലാം പറയാൻ പാടില്ല. അതുകൊണ്ട് നബി തങ്ങൾ സലാം പറഞ്ഞില്ല, കാരണം അള്ളാഹു തന്നെയാണ് സലാം പറിച്ച് അത്തഹിയാത്തു പറഞ്ഞു. പിന്നീടോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹ് സലാം പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹ നബിയു വ റഹ്മത്തുല്ലാഹി വ ബറകാതു. ഈ സലാമും നാം നിസ്കാരത്തിൽ ഓരോ ദിവസവും ചുരുങ്ങിയത് 10 പ്രാവശ്യമെങ്കിലും പറയുന്നു. പക്ഷേ നമുക്ക് ആ സമയത്ത് ഓർമ്മ വരാറുണ്ടോ ഇതെന്റെ ഹബീബിന് അള്ളാഹ് പറഞ്ഞ സലാമാണെന്ന്? മസ്ജിദുൻ നബവിയിൽ റസൂലുള്ളാന്റെ ചാരത്തിരുന്നു കൊണ്ട് നിസ്കാരത്തിൽ ഈ സലാം പറയുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരാറുണ്ടോ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന ആദരവിന്റെ സലാം പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരണം അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുവരണം, അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നത് പോലെ സലാം പറയണമെന്നാണ്. പക്ഷേ ആർക്ക് ഓർമ്മയുണ്ടാകാറുണ്ട്? നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ നാം അതെല്ലാം മറന്നുപോകും. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹ് വല്ലാതെ ആദരിച്ച് സംസാരിച്ചു. അതാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്, സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ചു, പറയേണ്ടതൊക്കെ പറഞ്ഞു. ഫൗഹാ ഇലാ റബ്ബിഹിമ ഫൗഹാ ഇലാ അബ്ദിഹിമ ഔഹാ. അത് ആലോചിച്ചു നോക്കൂ, ഫൗഹാ ഇലാ അബ്ദിഹിമ ഔഹാ. എന്തൊക്കെ അള്ളാഹ്ക്ക് പറയാൻ ആഗ്രഹമുണ്ടോ അതൊക്കെ നിബിധങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. ഒരു വല്ലാത്ത സ്വീകരണമാണ് നൽകിയത്, വല്ലാത്ത ആദരവാണ് നൽകിയത്. അങ്ങനെ നിസ്കാരം എന്ന സമ്മാനവുമായി തിരിച്ചുപോരുന്നു ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ആ സംഭവം വളരെ മനോഹരമായി ബൈത്തിലൂടെ പറയുന്നുണ്ട്. دعني تقدم يا حبيبي لا تخف അബ്ഷിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. അള്ളാഹുവിന്റെ റസൂൽ ഒരു പദവിയിലെത്തി. അള്ളാഹുവിന്റെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖല. ഇനി എന്ത് സ്ഥാനമാണ് നമ്മുടെ നബിക്ക് വേണ്ടത്? അള്ളാഹുവിന്റെ ജിബ്രീലാകുന്ന മലക്ക്, എപ്പോഴും അവിടെ കഴിഞ്ഞുകൂടുന്ന മലക്കിന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലത്തേക്ക് ബഹുമാനപ്പെട്ട നബിതങ്ങൾ കടന്നു ചെല്ലുന്നു. ഹയ്യാഹു ലില്ലാഹി തഹിയാതുൽ ഫദൽ വമുബാറകാതുൻ വസ്സലാത്തു കമാനുഖിൽ. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നന്ദി പറഞ്ഞു. പിന്നെ വലഹു മിൻ അല്ലാഹിൽ കരീമിൽ മുജ്തബി ലി മുഹമ്മദിൻ മഹബൂബിൽ മിൻ മൗഹബി. അള്ളാഹു തന്റെ തിരുസന്നിധിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു. എന്താ പറയുന്നത്? ബി അനിസ്സലാമു അലൈക യാ ഹാദൻ നബി ഖദ് ജാജവ അള്ളാഹു റസൂലുള്ളാഹിനെ ആദരിച്ചുകൊണ്ട് അങ്ങേ അറ്റത്തെ സലാം പറഞ്ഞു. അസ്സലാമു അലൈക അയ്യുഹ നബിയു വ റഹ്മത്തുല്ലാഹി വ ബറകാതു. ഇനി എന്ത് വേണം? അപ്പോൾ ബഹുമാനപ്പെട്ട നബിതങ്ങൾ അള്ള ഇങ്ങനെ സലാം പറഞ്ഞപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അപൂർവ നിമിഷങ്ങളിൽ ത്വാഹയായ നബിതങ്ങൾ പറയുന്നു, ദുആ ചെയ്യുന്നു, മർവിയത്ത് സല്ലീമിന്നലൈന ഷാമിലു, തന്റെ ഉമ്മത്തിനെ മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ട് വ അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് കൂട്ടിക്കൊടുക്കുന്നു. സല്ലു അബി സ്വാലിഹീൻ كذاك ربي فاعلوا بدعائه للصالحين عميما.
വാലൈന എന്ന് പറഞ്ഞതിൽ ആരൊക്കെ പ്രത്യേകിച്ച് അഹ്ലു ബൈത്തിനെ ഉൾപ്പെടുത്തി അല്ലാഹുവിൻ റസൂല്, പിന്നെ വാല ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞതിൽ പാവപ്പെട്ട നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആ ദുആ ഇന്ദുര ദുആണ് അല്ലാഹുവിന്റെ തിരുസന്നിധിയിൽ വെച്ച് നേരിട്ടുകൊണ്ട് അള്ളാഹിന്റെ ഹബീബ് ചോദിച്ച ചോദ്യമാണ്. എന്തെല്ലാം അവിടെ ചോദിക്കാം? എൻ്റെ ഫാത്തിമക്ക് നല്ല സ്ഥാനം കിട്ടണമെന്ന് ചോദിക്കാം, തൻ്റെ കുടുംബത്തിന് വേണ്ടി ചോദിക്കാം. പക്ഷേ പറഞ്ഞതെന്നാണ്? വാല ഇബാദില്ലാഹി സ്വാലിഹീൻ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ സല്ലല്ലാഹു അലന്നബീ വസല്ലമ. അപ്പൊ അത്രയും വലിയ സ്ഥാനമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാം ഇതിൽ പഠിക്കേണ്ടത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്ഥാനം എത്രമാത്രമാണ്, എത്ര വലിയ മഹത്വമാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത് എന്ന് മനസ്സിലാക്കുകയും ഒരുപാട് അല്ലെ, സിദ്റത്തുൽ മുൻതഹ, കഅബ ഖൗസൈനി തുടങ്ങി ഈ ഇസ്രായിലിന്റെ മിഅ്റാജിന്റെ സംഭവങ്ങൾ ഞാൻ തൊട്ടു നോക്കാത്തതാണ് ഇതൊക്കെ. നമ്മളെ ഞാൻ അന്ന് പറഞ്ഞിരുന്ന മുഹമ്മദ് അലി മാലിക്ക് തങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയ ചരിത്രം ഇൻഷാ അള്ളാ മറ്റൊരു ക്ലാസ്സിൽ അതൊക്കെ നമുക്ക് വിശദമായി പറയാം. ആ സമയത്ത് കണ്ട ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. സിദ്റത്തുൽ മുൻതഹ എന്താണ്, അതിൻ്റെ തായിൽ നിന്നൊഴുകുന്ന പുഴകൾ ഏതാണ് തുടങ്ങി ഒരുപാട് രംഗങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇപ്പം നമ്മൾ നിർത്താതിരുന്നാൽ ബുദ്ധിമുട്ടായി പോകും. ദുഹുർ നിസ്കാരം നേരത്തെ ആയതുകൊണ്ട് അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു പാഠമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയും മിഅ്റാജിലേക്ക് ഉയർത്തും, നമുക്കും അള്ളാഹു തആല ഉന്നത സ്ഥാനം. പക്ഷേ എന്ത് വേണം? പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നിങ്ങൾ കണ്ടല്ലോ സ്വഹാബത്തും നബിതങ്ങളും ഇസ്ലാമിനെ വാങ്ങിയത് നല്ല വില കൊടുത്താണ്, നല്ല വില കൊടുത്താണ്. ഒരുപാട് ത്യാഗം സഹിച്ചു, നമുക്കൊരു ത്യാഗവും സഹിക്കേണ്ടി വന്നിട്ട്. പക്ഷേ ചുരുങ്ങിയത് ആ ദീനിനെ പ്രചരിപ്പിക്കാനെങ്കിലും നിങ്ങൾ ഇവിടുത്തെ ഒത്തുകൂടലുകൾ വന്നുകൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആ യഥാർത്ഥ സ്നേഹത്തിന്റെ മുഖം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മളെല്ലാവരും തയ്യാറാവുക.